സാർ, കൃഷിക്കാർക്ക് കൃഷി കൊണ്ട് ഉപജീവനം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹം എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത്. കേരളത്തിലെ ഏതെങ്കിലും മേഖലയിലുള്ള ഒരു കർഷകന് കൃഷി കൊണ്ട് ഉപജീവനം നടത്താൻ പറ്റാവുന്ന സാഹചര്യമാണോ ഇന്ന് നിലവിലുള്ളത്? ഒരുപാട് കാര്യങ്ങളുണ്ട്. മഹാപ്രളയമുണ്ടായി, മഹാമാരിയുണ്ടായി, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായി, കേന്ദ്ര നടപടികളുടെ പ്രശ്നമുണ്ടായി, അല്ലേ? വ്യാപകമായ കടബാധ്യതകൾ, അതുപോലെ വന്യജീവികളുടെ ശല്യം, അതുപോലെ അതിനെ തുടർന്നുണ്ടാകുന്ന കർഷക ആത്മഹത്യകൾ. കർഷകൻ എക്കാലത്തെയും ഏറ്റവും വലിയ പ്രതിസന്ധിയെ അതിജീവിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് പോകുന്നത് എന്നത് യാഥാർത്ഥ്യം. റബ്ബർ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, റബ്ബർ ഒരു കൃഷി മാത്രമല്ല, അത് കേരളത്തിൻ്റെ ഇക്കോണമിയെ, ഇവിടെ ഒരു നട്ടെല്ല് കൂടിയായിരുന്നു റബ്ബർ കൃഷി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന സ്ഥലമാണ്, റബ്ബർ ഉൽപ്പാദിപ്പിച്ചിരുന്ന സ്ഥലമാണ്. കേന്ദ്രത്തിൻ്റെ നടപടികൾ അതിനെ വ്യാപകമായി അതിനെ ബാധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ നിന്നും യാതൊരു സംശയമില്ല. 25% ഇറക്കുമതി ഡ്യൂട്ടി ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷേ ഇപ്പോൾ എന്താ ചെയ്തത്? ഇപ്പോൾ റബ്ബർ കോമ്പൗണ്ടിന് 10% കുറച്ചു. അപ്പോൾ ടയർ കമ്പനികളെല്ലാം കൂടി ഇടപെട്ട് കഴിഞ്ഞപ്പോൾ 10% റബ്ബർ കോമ്പൗണ്ട് ഇറക്കുമതി ചെയ്യാവുന്ന, 10% നികുതി നിരക്കിൽ ഇറക്കുമതി ചെയ്യാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇറക്കുമതി എന്ന് പറയുന്നത് വ്യാപകമായി നടക്കുകയാണ്. മാത്രമല്ല, 4 പ്രധാനപ്പെട്ട ടയർ കമ്പനികൾ ആത്മ എന്നുള്ള പേരിൽ സംഘടന രൂപീകരിച്ച് 1,000 കോടി രൂപ മുടക്കി 200,000 ഹെക്ടർ സ്ഥലത്ത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ റബ്ബർ കൃഷി ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. മാത്രമല്ല, റീപ്ലാന്റിംഗ് സബ്സിഡി കേന്ദ്രം കേരളത്തിൽ 30,000 രൂപ കൊടുക്കുമ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നത് 1.5 ലക്ഷം രൂപയാണ്. അപ്പോൾ വലിയ വിവേചനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ആ സമയത്താണ് റബ്ബറിൻ്റെ വില വ്യാപകമായി താഴേക്ക് പോയത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, 100 രൂപ റബ്ബറിനുണ്ടായിരുന്ന സമയത്താണ് 150 രൂപ ആയിട്ട് പ്രഖ്യാപിച്ചത്. ഇപ്പം 170 രൂപ ആയി. 170 രൂപ കൊണ്ടത് പിടിച്ചു നിൽക്കാൻ ഈ സമയത്ത് കഴിയുന്നില്ല. അതുകൊണ്ട് റബ്ബർ കൃഷിയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടമാണ്, കൃഷിയിൽ നിന്നും ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം അത് ലാഭകരമല്ലാതായി മാറുന്നു എന്നുള്ളൊരു ദുരവസ്ഥയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. അത് സബ്സിഡി അല്ലെങ്കിൽ ഇതിൻ്റെ താങ്ങുവില, അതിൻ്റെ അത് കൊടുക്കാൻ, അത് വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഈ മേഖലയിൽ തകർച്ചയിലേക്ക് തന്നെ പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. റബ്ബർ കേരളത്തിൽ തകരുകയാണ്. അത് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഗൗരവതരമായി ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആവർത്തിച്ച് അതിൻ്റെ താങ്ങുവില വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കണം. കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കാത്ത സമയത്ത് ഈ കാർഷിക മേഖല, ഇപ്പോൾ എല്ലാ കാലത്തും കൊടുക്കേണ്ടി വരില്ല, ഏതെങ്കിലും ഒരു സമയത്ത് റബ്ബറിൻ്റെ വില കൂടും. നിങ്ങൾക്ക് തുടക്കകാലത്ത് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. തുടക്കകാലത്ത് 170 രൂപയുടെ മീതെ ഉണ്ടായിരുന്ന സമയത്ത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട സമയത്തൊന്നും ഈ താങ്ങുവില കൊടുക്കേണ്ടി വന്നിട്ടില്ല. വളരെ കുറച്ച് സമയത്ത് മാത്രമാണ് നിങ്ങൾക്ക് താങ്ങുവില കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇപ്പോൾ താങ്ങുവില വർദ്ധിപ്പിച്ച് ഈ മേഖലയെ, തകരുന്ന ഈ മേഖലയെ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ പിന്നീട് നമുക്ക് ഒന്നും ചെയ്യേണ്ടി വരില്ല, ആർക്കും ഒന്നും ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ താങ്ങുവില വർദ്ധിപ്പിക്കണം എന്നുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചത്. നാളികേരത്തിൻ്റെ കാര്യം അറിയാം സാർ. നാളികേരത്തിൻ്റെ സംഭരണം നെഞ്ചിൽ കൈവച്ച് പറയും, ശരിയായിട്ട് നടക്കുന്നുണ്ട്. സംഭരണം പരാജയമാണ്. കാരണം സംഭരണ കേന്ദ്രങ്ങൾ കുറവാണ്. 40 കിലോമീറ്ററും 50 കിലോമീറ്ററും ഒരു വാഹനമെടുത്ത് ഈ നാളികേരം കൊണ്ടുപോയി സംഭരണ കേന്ദ്രത്തിൽ എത്തിക്കാൻ സാധാരണക്കാരനായ കർഷകന് കഴിയുമോ? കഴിയില്ല. അത് കഴിയില്ല. അപ്പം സംഭരണം, കൃഷിഭവൻ വഴി സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്തണം. സംഭരണം 32 രൂപ പ്രഖ്യാപിച്ചത് നല്ല തുക തന്നെ, 32 രൂപ. പൊതുവിപണിയിൽ 20 രൂപ, 25 രൂപയാണ് വിലയുള്ളത്. പൊതുവിപണിയിൽ 25 രൂപ വിലയുള്ളപ്പോൾ ഒരു നാളികേര കർഷകന് ഒരു നാളികേരത്തിന് കിട്ടുന്നത് 12 രൂപയാണ്. 12 രൂപയാണ്. കയറാനുള്ള പൈസ 50 രൂപ, 60 രൂപയാണ്. 50 രൂപ, 60 രൂപ വരും ഒരു ഒരു തെങ്ങിൽ കയറണമെങ്കിൽ. അപ്പൊ കയറ്റക്കൂലി പോലും കൊടുക്കാൻ നാളികേരം ഇട്ട് കഴിഞ്ഞാൽ സാധാരണപ്പെട്ട കർഷകന് കഴിയുന്നില്ല. കയറാതിരിക്കുകയാണ്, തെങ്ങ് കയറാതിരിക്കുകയാണ്, തേങ്ങ വീണു പോവുകയാണ് പല സ്ഥലങ്ങളിലും. കേരളം കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരമുള്ള വലിയ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വടകര, കുറ്റ്യാടി മേഖലകളിലൊക്കെ ചെന്നപ്പോൾ സംഭരണം, എവിടെ സംഭരണം എന്നാണ് ചോദിക്കുന്നത് സാധാരണക്കാരായ കർഷകർ. എല്ലാ ജില്ലകളിലും ചെല്ലുമ്പോൾ
ഏറ്റവും കൂടുതൽ പരാതികൾ വരുന്നത് നാളികേരവുമായി ബന്ധപ്പെട്ടാണ്. നാളികേര സംഭരണം ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പരാജയമാണ്. കർഷകന് പ്രയോജനകരമായ രീതിയിലുള്ള സംഭരണം നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏലത്തിന്റെ വില 5000 രൂപയിൽ നിന്ന് 1100 രൂപയായി 850 രൂപയായി മാറി. ഏലത്തിന്റെ വില ഉൽപാദന ചെലവ് 1000 1100 രൂപയാണ്. നമുക്കറിയാം വളത്തിന്റെയും കീടനാശിനികളുടെയും വില ഗണ്യമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മുടെ വൈദ്യുതി വകുപ്പ് മന്ത്രി തന്നെ ഏറ്റവും വലിയ കർഷകനാണ്. അദ്ദേഹം അറിയ ഒരു കർഷകൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിട്ടറിയാവുന്ന ഒരാളാണ് അദ്ദേഹം. വളത്തിന്റെ വർധനവ് ഫാക്ട് ആൻഡ് ഫോഴ്സിന് 10 മാസത്തിനിടയിൽ 500 രൂപയാണ് കൂടിയത്. അതുപോലെ അമോണിയ സൾഫേറ്റിന് 75 രൂപ കൂടി. പൊട്ടാഷ് 899 രൂപ ഉണ്ടായിരുന്നത് ഇപ്പൊ 1700 രൂപയാണ്. എങ്ങനെ കർഷകൻ ജീവിക്കും? എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്? തേയിലയുടെ കാര്യം അറിയാലോ. പച്ചക്കുളന്തിന്റെ വില എന്ന് പറയുന്നത് 6 മാസത്തിന് മുമ്പ് 24 രൂപയായിരുന്നത് ഇപ്പൊ 13 രൂപയാണ്. അപ്പൊ ഈ ഇടനിലക്കാര് ഈ യഥാർത്ഥ വിലയും കൊടുക്കുന്നില്ല. ഇടനിലക്കാര് ഇതിന്റെ ഗുണനിലവാര കുറവാണ് എന്ന് പറഞ്ഞ് തേയില സംഭരിക്കുന്നില്ല. കുരുമുളകിന്റെ കേരളത്തിന്റെ സ്ഥിതി എന്താണ്? കേരളത്തിലേക്ക് വിദേശികൾ വാസ്കോഡ ഗാമ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നത് ബ്ലാക്ക് ഗോൾഡ് കറുത്ത സ്വർണം തപ്പിയ. ഇവിടെ ഇപ്പൊ കറുത്ത സ്വർണം ഉണ്ടോ? ഉൽപാദനം 1/5 കേരളത്തിൽ കുരുമുളകിന്റെ ഉൽപാദനം കുറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ വന്ന ഈ അതിവർഷം, ഈ കഴിഞ്ഞ 1-2 വർഷക്കാലം തുടർച്ചയായി ഉണ്ടാകുന്ന അതിവർഷം, ഇത് കിളിന്നു വരുമ്പോൾ തന്നെ ഈ അതിവർഷം വന്നു കുരുമുളകിനുണ്ടാകുന്ന രോഗങ്ങൾ പൂർണ്ണമായ തകർച്ചയിലേക്ക്. കേരളത്തിൽ കുരുമുളക് കണി കണ്ട് കാണാൻ കിട്ടാത്ത തരത്തിലേക്ക് പോവുകയാണ്. അത്രമാത്രം ഉൽപാദനങ്ങൾ കേരളത്തിലെ മോളുകളിൽ മുഴുവൻ വിൽക്കുന്ന കുരുമുളക് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളകല്ല, വലിയ സൂപ്പർ മാർക്കറ്റിൽ ചെന്നാൽ കിട്ടുന്ന കുരുമുളക് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളകല്ല. അങ്ങനെ മൊത്തത്തിലുണ്ടായ മാറ്റങ്ങൾ വളരെയാണ്. സർ, പഴം പച്ചക്കറി മേഖലയിൽ സംഭരണം അങ്ങ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, പഴം പച്ചക്കറി മേഖലയിൽ സംഭരിക്കാൻ താങ്ങുവില കൊടുത്ത് സംഭരിക്കുന്നവരെ, സർ VFCA സംഭരണം എത്രയാണ്? 6 മാസം മുതൽ 9 മാസം വരെ വൈകിട്ടാണ് പണം കൊടുക്കുന്നത്. 6 മാസം മുതൽ 9 മാസം കഴിഞ്ഞ് പണം കിട്ടിയിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് പലിശയ്ക്ക് പൈസ എടുത്തിട്ടാണ് ആളുകൾ ചെയ്യുന്നത്. VFCA സംഭരണം കൊടുത്ത പൈസ കിട്ടിയില്ലെങ്കിൽ പഴവും പച്ചക്കറിയും സംഭരിക്കുന്നവന് 9 മാസം കഴിഞ്ഞിട്ടാണ് പൈസ കിട്ടുന്നതെങ്കിൽ ആ സംഭരണത്തിൻ്റെ അർത്ഥം എന്താണ്? സർ, അർത്ഥം എന്താണ്? നമ്മളിത് അറിയണ്ടേ? സാധാരണക്കാരായിട്ടുള്ള ആളുകളല്ലേ പഴം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്? വൻതോതിലുള്ള പ്ലാന്റേഴ്സ്. കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയത് കൊണ്ട് നമ്മുടെ പീസസ് ആയിട്ട് കിടക്കുകയാണ്. ചെറുകിട ആളുകളാണ് എല്ലാ രംഗത്തുമുള്ള കർഷകർ. ആ കർഷകർ കേരളത്തിൽ 100,000 കർഷകരുണ്ട്, ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്നവർ. ഏതെങ്കിലും ഒരു കർഷകന് ഇന്നത്തെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? സാർ, കാർഷിക കടാശ്വാസ കമ്മീഷൻ എന്തായി? ഇതൊക്കെ നടപടികളാണ് ഓരോ കാലത്തെടുത്ത. കർഷകരുടെ ആത്മഹത്യ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് കാർഷിക കടാശ്വാസ കമ്മീഷൻ കേരളത്തിൽ രൂപീകരിച്ചത്. സാർ, ഇനി 150 കോടി രൂപയുടെ അവാർഡ് നൽകാൻ കർഷകൻ എന്ന് കൊടുക്കാനാണ് സാർ 150 കോടി രൂപ. സാർ, 100,000 അപേക്ഷകൾ പെൻഡിങ്ങിലാണ്. വയനാട് ഇടുക്കി ജില്ലകളിൽ 2018 മാർച്ച് 31 വരെയാണ് അപേക്ഷ സ്വീകരിച്ചത്. പിന്നെ അപേക്ഷ സ്വീകരിച്ചിട്ടില്ല 4 കൊല്ലമായിട്ട്. മറ്റ് ജില്ലകളിൽ 2016 വരെയുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, ഓർഡർ പോലും ഇറക്കിയിട്ടില്ല. അപ്പോൾ 100,000 അപേക്ഷകൾ കാർഷിക കടാശ്വാസ കമ്മീഷന്റെ മുമ്പിൽ പെൻഡിംഗ് ആണ്. 2016 മുതൽ 12 ജില്ലകളിലും 2018 മുതൽ വയനാട് ഇടുക്കി ജില്ലകളിലും ഇതുവരെ ഒരു അപേക്ഷ പോലും സ്വീകരിച്ചിട്ടില്ല. അതിനർത്ഥം കാർഷിക കടാശ്വാസ കമ്മീഷൻ അടച്ചുപൂട്ടി എന്നാണ്. നിങ്ങളുടെ കാലത്ത് ഇത് അടച്ചുപൂട്ടി എന്നുള്ളതാണ്. സാർ, ഒരു ഞാൻ പറയുന്നത് സർക്കാർ ഈ കർഷകൻ ഈ ഏറ്റവും ദുരിതപൂർണമായ ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ അവൻ്റെ ജപ്തി നടപടികൾ നിർത്തിവെക്കാനെങ്കിലും തയ്യാറാവണം. അതിനുള്ള നടപടി സ്വീകരിക്കണ്ടേ? സാർ, കേരളത്തിൽ ഒരു ബാങ്കിൽ നിന്ന് നോട്ടീസ് വരാത്ത ഏതെങ്കിലും ഒരു കർഷകനെ തൊട്ട് കാണിക്കാൻ പറ്റും? ഏതെങ്കിലും ബാങ്കിൽ നിന്ന് നോട്ടീസ് വരാത്ത, ജപ്തി നടപടികളെ നേരിടാത്ത കേരളത്തിൽ ഏതെങ്കിലും ഒരു കർഷകനുണ്ടോ? ഏറ്റവും പരിതാപകരമായ നിലയിലാണ്. കണ്ണീരാണ് സർ കർഷകന്റെ. നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ മില്ലുടമകളുമായി നിങ്ങൾ ചർച്ച വൈകിയത് കൊണ്ടും തീരുമാനം എടുക്കാൻ വൈകിയത് കൊണ്ടും നെല്ല് സംഭരണം വൈകി. സർ, ധാരാളം നെല്ല് പാലക്കാടും കുട്ടനാടും ഒക്കെ തുലാവർഷക്കാലത്ത് നനഞ്ഞുപോയി. അതിൽ ഈർപ്പം കയറിയ എടുക്കുവോ? മില്ലുകാരെടുക്കുവോ? ഇപ്പോഴും മില്ലുകാരുമായിട്ട് ശരിയായിട്ടുള്ള ധാരണയിൽ എത്തിയിട്ടില്ല. അപ്പം നെൽ കർഷകർ, നാളികേര കർഷകർ, റബ്ബർ കർഷകർ, ഏലം, കുരുമുളക്
എല്ലാ മേഖലകളിലും പഴം പച്ചക്കറി എല്ലാ മേഖലകളിലും കണ്ണീരും ദുരിതവുമാണ്. ആത്മഹത്യകളുടെ പരമ്പര ഉണ്ടാകുന്നതിന് മുമ്പ് ഗൗരവതരമായി ചർച്ച ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് സർ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലോ സബ്മിഷനിലോ തീരുന്ന വിഷയമാണോ കേരളത്തിലെ കർഷകരുടെ പ്രശ്നം? ഏത് കാലത്താണ് ഇതുപോലെ ദുരിതം? പണ്ട് ആത്മഹത്യകൾ ഉണ്ടായ ഒരു കാലമുണ്ടായിരുന്നു. അതിനേക്കാൾ വലിയൊരു പ്രതിസന്ധിയിലേക്ക്, നമുക്ക് കരകയറാൻ പറ്റാത്ത പ്രതിസന്ധിയിലേക്ക് കാർഷിക മേഖല കൂപ്പുകുത്തുമ്പോൾ സാർ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാം കേരളത്തിന്റെ ഫോക്കസിലുണ്ടോ? അന്ന് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി സാർ, ഞാൻ അങ്ങയിലൂടെ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. അതായത് സാർ, തമിഴ്നാടൊന്ന് പരിശോധിക്കണം. തമിഴ്നാട് ഗവൺമെന്റ് ആ സംസ്ഥാനത്തെ കർഷകർക്ക് നൽകുന്ന പിന്തുണ, എല്ലാ പ്രതിസന്ധിയിലും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന പ്രോജക്റ്റുകൾ സാർ ഒന്ന് പരിശോധിക്കണം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് നടക്കുന്നതെന്ന് അങ്ങ് ചോദിച്ചു. ഇതുപോലെ തമിഴ്നാട്ടിലേക്ക് തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട് ഗവൺമെന്റ് അവിടുത്തെ കർഷകരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പദ്ധതികൾ എന്തെല്ലാമാണ് നടത്തുന്നതെന്ന് അന്വേഷിക്കണം. അങ്ങ് പാലക്കാടല്ലേ, തൊട്ടപ്പുറത്തെ അതിർത്തിയല്ലേ, അങ്ങക്കറിയാലോ. തമിഴ്നാട് ഗവൺമെന്റ് തമിഴ്നാടിലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്യുന്ന ബഹുമുഖങ്ങളായ പദ്ധതികൾ ഒന്ന് അന്വേഷിക്കണം. സാർ, ഞങ്ങൾക്ക് വലിയ ശക്തിയായ പ്രതിഷേധമുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെന്റിൽ വലിയ പങ്കാളിത്തമുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികൾക്കെതിരായി സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഒരു സംശയമില്ല. ഞങ്ങളെ സമരങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ എം പിമാർ പാർലമെന്റിൽ അത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്തമില്ലാത്ത മേഖലയായി മാറി. ഞാൻ ചോദിക്കട്ടെ, ഈ ഗവൺമെന്റിന്റെ ഫോക്കസിൽ കേരളത്തിലെ കർഷകരുണ്ടോ? ഈ ഗവൺമെന്റിന്റെ ഫോക്കസിൽ കർഷകരുണ്ടോ? കൃഷി എന്ന് പറയുന്നത് ഒരു ചിറ്റമ്മ നയമാണ് കാർഷിക മേഖലയോട് ഈ ഗവൺമെന്റ് പുലർത്തുന്നത്. ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാതെ കാർഷിക കടാശ്വാസ കമ്മീഷൻ വരെ അടച്ചുപൂട്ടി ജപ്തി ഭീഷണിയുടെ നിഴൽ നിൽക്കുന്ന കർഷകരെ സഹായിക്കാൻ തയ്യാറാകാത്ത ഈ സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സർ ഞാനും എന്റെ പാർട്ടിയും വോക്കൌട്ട് ചെയ്യും.